ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ആംഗ്രി ബേർഡ് ഫ്രൈ ആണ്. ആംഗ്രി ബേർഡ് എന്ന് വെച്ചാൽ മലയാളത്തിൽ കാടക്കോഴി എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നല്ല ക്ലീനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കുകയാണിപ്പോൾ. അപ്പോൾ എല്ലായിടവും നല്ലോണം ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫുള്ള് വരഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ മസാലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ശകലം എണ്ണയൊന്നെടുത്ത് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാൻ. ശരിക്കും നമ്മളിവിടെ വെള്ളം യൂസ് ചെയ്യുന്നില്ല, അതിന് പകരം നമ്മൾ എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ചിക്കനിലൊന്ന് ഈ മസാല ഒന്ന് നമുക്ക് തേച്ച് പിടിപ്പിക്കണം. നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. നമ്മൾ ഒരെണ്ണത്തിന് അങ്ങനെ മസാല തേച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ എടുത്ത് നമുക്ക് മസാല തേക്കാം. അപ്പോൾ നമ്മൾ രണ്ടും മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലൊരു അരമണിക്കൂർ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അടുപ്പൊന്ന് സെറ്റാക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് മണ്ണെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മളൊന്ന് കത്തിച്ചെടുക്കാം നമുക്ക് അടുപ്പ്. അതിനുശേഷം അടുപ്പ് നല്ലോണം കത്തിക്കഴിഞ്ഞ് നമുക്ക് നമ്മുടെ വറക്കാൻ ഉപയോഗിക്കുന്ന ചട്ടി നമുക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വറക്കാനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം എണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് തീയിട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ അരമണിക്കൂർ ഒരു സൈഡ് വേവാൻ വേണ്ടി എടുത്തു. അതിന് ശേഷം നമ്മൾ തിരിച്ചിടാൻ പോവാണ്.
അപ്പോൾ നമുക്ക് രണ്ടും തിരിച്ചിടാം. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ അരമണിക്കൂർ വെച്ച് 1 മണിക്കൂറാണ് ഇത് ടോട്ടൽ വേവാനുള്ള ഇത് കൊടുത്തത്. അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചിക്കൻ നല്ലോണം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുകയാണ്. നമ്മൾ 2 നാരങ്ങയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരെണ്ണം പിഴിഞ്ഞ് കൊടുത്താൽ മതിയായിരിക്കും. നമ്മുടെ ആംഗ്രി ബേർഡ് ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you soon. Bye.